കിഫ്ബിയിലെ സി എ ജി റിപ്പോർട്ടിൽ വെട്ടിലായ ധനവകുപ്പിനെ കൂടുതൽ കുരുക്കിലാക്കി. കെ എസ് എഫ് ഇയിൽ വിജിലൻസ് റെയ്ഡ്. കെ എസ് എഫ് ഇ ശാഖകളിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് ചിട്ടി നടത്തിപ്പിലടക്കം ഗുരുതര ക്രമക്കേടുകളാണ്. മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിലുള്ള വിജിലൻസിനെ പാടെ തള്ളിയ ഐസക് കണ്ടെത്തലുകൾ ശുദ്ധ അസംബന്ധമെന്നും പ്രതികരിച്ചു. കിഫ്ബിക്കെതിരായ സി എ ജി റിപ്പോർട്ടിൽ ധനമന്ത്രി പ്രതിരോധം തീർക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിലുള്ള അന്വേഷണ ഏജൻസി തന്നെ കെ എസ് എഫ് ഇയിലും ക്രമക്കേട് കണ്ടെത്തിയത്. ഓപ്പറേഷൻ ബജറ്റ് എന്ന പേരിൽ കെ എസ് എഫ് ഇ ശാഖകളിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഇവയാണ്. ചിട്ടികളിൽ വ്യാജ പേരുകൾ ഉൾപ്പെടുത്തിയ ശേഷം അവരുടെ തുക കെ എസ് എഫ് ഇ ഫണ്ടിൽ നിന്ന് നൽകുന്നു. ഇത്തരത്തിൽ പൊള്ളച്ചിട്ടികൾ നടത്തുന്നതിലൂടെ വൻ നഷ്ടം സ്ഥാപനത്തിനുണ്ടാക്കുന്നു. ചിട്ടിത്തുകകൾ ട്രഷറികളിൽ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുന്നു. ഉദ്യോഗസ്ഥന്മാർ ബെനാമി പേരുകളിൽ ചിട്ടിപിടിച്ച് തുക കൂട്ടി മറച്ചു വിൽക്കുന്നു. 10 ലക്ഷം വരെയുള്ള തുകയിൽ മാസത്തവണ അടയ്ക്കുന്നവർ കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നുള്ള സംശയവും കണ്ടെത്തലുകളായി വിജിലൻസ് കൂട്ടിച്ചേർക്കുന്നു. പണയപ്പണ്ടങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിൽ 10 ശാഖകൾ വീഴ്ച വരുത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വിജിലൻസ് കണ്ടെത്തലുകളെ മന്ത്രി തോമസ് ഐസക് തള്ളി. കെ എസ് എഫിൽ ഇരുന്ന് പണമെല്ലാം ട്രഷറിയിൽ കിടക്കണമെന്ന് ആരാ പറഞ്ഞു? ഏത് നിയമമനുസരിച്ചാണത്? 50 വർഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഏത് ആളുടെ വട്ടാണ് ഇതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിയമം എന്തെന്ന് തീരുമാനിക്കേണ്ട വിജിലൻസ് അല്ല. നിയമം വ്യാഖ്യാനം ചെയ്യാൻ ഇവിടെ കേരളത്തിൽ നിയമ വകുപ്പുണ്ട്. ന്യായമായിട്ടുള്ള ഇഷ്യൂസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വിജിലൻസിന് അന്വേഷിക്കാം. ധനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആദ്യം വാർത്താ സമ്മേളനം നടത്തിയ കെ എസ് എഫ് ഇ ചെയർമാനും വിജിലൻസിനെ തള്ളിയ നിലപാടാണ് കൈക്കൊണ്ടത്. കെ എസ് എഫ് ഇ കൃത്യമായ ഓഡിറ്റുള്ള സ്ഥാപനമാണ്. ഞങ്ങളുടെ ആഭ്യന്തര ഓഡിറ്റിന് പുറമെ എല്ലാ വർഷവും സി എ ജി കെ എസ് എഫ് ഇയിൽ ഓഡിറ്റ് നടത്തുന്നുണ്ട്. അതേസമയം നിലപാട് കടുപ്പിക്കാൻ തന്നെയാണ് വിജിലൻസ് തീരുമാനം. ക്രമക്കേടുകളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശയോടെ ഉടൻ വിജിലൻസ് സർക്കാരിന് റിപ്പോർട്ട് കൈമാറും. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.